ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എഗ് പപ്സ് പോള. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അത് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 5 സവോള അരിഞ്ഞത്, ഒരു പിടി മല്ലിയില, 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂണ്, വേപ്പില, 3 മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചത്, 1 കപ്പ് വെള്ളം, 4 സ്പൂണ് വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, ചിക്കൻ മസാല. പിന്നെ വേണ്ടത് നമുക്ക് നമ്മളുടെ മെയിനായ ബ്രെഡാണ്. അപ്പോൾ നമുക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കാം. സവോളനെ നമ്മൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അതിനെ ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 2 സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അതൊന്ന് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി അതിന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് നമ്മളുടെ വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലും ഇളക്കിയതിന് ശേഷം അതിലോട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകുള്ളൂ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി 2 പച്ചമുളക് നമുക്ക് നമ്മളുടെ എഗ്ഗ് കുറച്ച് പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇതൊക്കെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മളെ പൊടികൾ ഇട്ട് തുടങ്ങാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരു 1/2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. സവോളയിൽ വേഗം ഉപ്പ് കൂടും. നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. നമുക്ക് അതിലോട്ട് ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളെ സവോളിലേക്ക് എല്ലായിടത്തും എത്തണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അതിലോട്ട് നമുക്ക് മറ്റുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. ജീരകപ്പൊടി 1/4 സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു 1/4 സ്പൂൺ, ഗരം മസാലപ്പൊടിയും 1/4 സ്പൂണ്, 1/2 സ്പൂണ് ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കും. അത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതൊക്കെ നമ്മൾ വറുത്ത് പൊടിക്കുന്ന സംഭവങ്ങളല്ല, ഒക്കെ വീട്ടിൽ പൊടിപ്പിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഒന്നും പുറത്തുനിന്ന് മേടിക്കുന്ന പൊടികളല്ല. അത് മാറ്റി വെച്ചതിന് അത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ച് ചൂടാറാൻ വെക്കാം. നമുക്ക് ബൗളിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി, ഒരു തരി മല്ലിയില, പച്ചമുളക്, ഒരു തരി വേപ്പില. ഇതൊക്കെ നേരത്തെ ഞാൻ അതിലുള്ളത് മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഒരു തരി ഉപ്പും കൂടി ഇട്ടതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക അതെല്ലായിടത്തും എത്തുന്നവരെ. എന്നിട്ടിത് മാറ്റി വയ്ക്കുക. നമുക്ക് ഒരു പാൻ എടുത്തതിന് ശേഷം ചൂടാവാനൊന്നും വെക്കട്ടെ. ഇപ്പോൾ പാനിലൊന്ന് എണ്ണ തടവി കൊടുക്കുക. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ഓയിലല്ല, വെളിച്ചെണ്ണ തടവിയതിന് ശേഷം എല്ലായിടത്തും എല്ലാ ഇടത്തും തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബാറ്റിലോട്ട് ഓരോ ബ്രെഡും ഇട്ട് മുക്കിയെടുക്കണം കേട്ടോ. മുക്കി വെക്കരുത്. മുക്കിയതിന് ശേഷം നമ്മളുടെ പാനിലോട്ട് വെച്ച് കൊടുക്കുക. ഓരോന്നും മുക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു വിടവില്ലാണ്ട് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിത് പൊട്ടിപ്പോവും. അങ്ങനെ വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം അതിലോട്ട് നമ്മളുടെ മസാല നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, സവോളൊക്കെ വാട്ടിയത്, അതിൽ നിന്ന് ഒരു പകുതി പോർഷൻ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് പരത്തി കൊടുക്കാം. നമുക്കൊന്ന് എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഇട്ടതിന് ശേഷം ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലോ, ആ 3 കട്ട് ചെയ്ത
പുഴുങ്ങിയ മുട്ടനെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ വെതറി കൊടുക്കാം. വെതറി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഈ സവോളയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ മാറ്റി വെച്ച സവോള ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടി നമുക്ക് ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബ്രെഡ് ബാറ്റിൽ മുക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ബാറ്ററിൽ ഇട്ടെടുത്ത പച്ചമുളകൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂടെ, പിന്നെ ബാക്കി വരുന്ന ബാറ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കുഴപ്പമില്ല ഒഴിച്ചു കൊടുത്താൽ കേട്ടോ. എനിക്കിപ്പോൾ അത് ഉണ്ടായില്ല ഒഴിച്ചു കൊടുക്കാനായിട്ട്, അതാണ് ഞാൻ ഒഴിക്കായിരുന്നത്. പിന്നെ ആ സെറ്റായതിന് ശേഷം നമുക്കൊരു മൂടിയതിന് ശേഷം ഇതിനെ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം എനിക്കൊരു 12 മിനിറ്റാണ് ഇത് കുക്കാവാൻ ആവശ്യമായത്. 6 മിനിറ്റ് ഒരു വശം 6 മിനിറ്റ് ഒരു വശം, അങ്ങനെയാണ് 12 മിനിറ്റിൻ്റെ കുക്കാവാൻ വന്നത്. അപ്പോൾ നിങ്ങളുടെ എടുക്കുന്ന പേനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സമയം വ്യത്യാസമാണത്. അപ്പോൾ നമ്മളുടെ പോള വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം നമുക്ക് മാറ്റുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരു 4 മണിക്കായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയാലും നല്ലൊരു റെസിപ്പിയാണ്, സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.